ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ലോകമെമ്പാടും ഈസ്റ്റർ കൊണ്ടാടുന്ന ദിവസം. ഈ ഈസ്റ്റർ ദിനത്തിൽ നമ്മുടെ ഒരുമിച്ചുള്ള വായനയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 28:1-7 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചേർന്ന് വായിക്കാവുന്നതാണ്. ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിൻ്റെ 1-ാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദൽക്കാർത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കല്ല് ഉരുട്ടി നീക്കി അതിന്മേൽ ഇരുന്നിരുന്നു. അവൻ്റെ രൂപം മിന്നലിന് ഒത്തതും അവൻ്റെ ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്നു. കാവൽക്കാർ അവനെ കണ്ട് പേടിച്ചു വിറച്ച് മരിച്ചവരെ പോലെയായി. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടക്കുന്ന സ്ഥലം വന്ന് കാണ്മീൻ. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് വേഗം ചെന്ന് അവൻ്റെ ശിഷ്യന്മാരോട് പറയുവിൻ. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ അല്പനിമിഷം ഞങ്ങളിരിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമാകുന്ന ധൈര്യവും ബലവും ശക്തിയും അവിടുന്ന് പകർന്നു തരുമാറാകണമേ. ഞങ്ങളുടെ ധ്യാനം ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹത്തിന് കാരണമായി തീരണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് ലോകമൊക്കെയും COVID-19 ഭീതിയിലായിരിക്കുന്നു. ലോകത്തെമ്പാടും ഭയവും വിറയലുമായി കഴിയുന്ന ജനങ്ങളാണ്. ഭക്ഷണമില്ലാതെ, ആവശ്യത്തിന് വെള്ളമില്ലാതെ, ജോലിയില്ലാതെ, പണമില്ലാതെ വലയുന്ന അനേകർ, തങ്ങളുടെ സ്വന്തം മിത്രങ്ങൾ, സുഹൃത്തുക്കൾ, ബന്ധുമിത്രാദികൾ, ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന നാളുകൾ, നാളെയെപ്പറ്റി എല്ലാവരും ചിന്താകുലരാണ്. നിരാശയാൽ നമ്മുടെ ജീവിതങ്ങളൊക്കെയും അന്ധകാരത്തിലേക്ക് പോകുന്ന നിമിഷങ്ങൾ, എല്ലാം നമ്മുടെ കൺമുന്നിൽ അവസാനിക്കുന്നത് പോലെയുള്ളൊരു തോന്നൽ. വി ഫീൽ അവർ പേർപ്പസ് ഇസ് ലോസ്റ്റ്. ഇതേ അവസ്ഥയിലാണ് കർത്താവിൻ്റെ കല്ലറയിൽ 2 സ്ത്രീകൾ വരുന്നതായി നമ്മൾ വായിച്ചു കേട്ടത്. മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയയും കർത്താവിൻ്റെ കബരിടം കാണുവാനായി വരുന്നു. അവരെ എതിരേൽക്കുന്നത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു ദൂതനാണ്. ദൂതൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷനായി കല്ല് ഉരുട്ടി നീക്കി അതിൻ്റെ മേൽ ഇരുന്നു കൊണ്ട് അവർക്കാവശ്യമാകുന്ന 2 സദ്വർത്തമാനം സുവാർത്ത ആണ് നൽകുന്നത്. കം ആൻഡ് സീ, ഗോ ആൻഡ് ടെൽ, വന്ന് കാണ്മീൻ, പോയി പറവീൻ. ദൂതൻ അവർക്ക് കൊടുക്കുന്ന ആദ്യത്തെ ആഹ്വാനം വന്ന് കാണുക എന്നുള്ളതാണ്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് നിങ്ങൾ വന്ന് കാണണം. നിങ്ങളുടെ ജീവിതം കൊണ്ട് അവൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ രുചിച്ചറിയണം എന്നുള്ളതാണ്. ദി ഈസ്റ്റർ മെസ്സേജ് ഇസ് ടു കം ആൻഡ് സീ ദാറ്റ് അവർ ലോർഡ് ഇസ് റിസൻ. അവൻ സിംഹാസനമെടുത്തിരിക്കുന്നു. ഹി ഹാസ് ടേക്കൻ ദ ത്രോൺ. ഈസ്റ്റർ ഈസ് എക്സ്പീരിയൻസിങ് ദ റിസൻ ക്രൈസ്റ്റ്. ശൂന്യമായ കല്ലറ നമുക്ക് തരുന്ന ആ വലിയ പ്രത്യാശ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. ദ റീസൺ വി ഫൈൻഡ് ആൻ എംപ്റ്റി ടൂം ഇസ് ബിക്കോസ് വി സെർവ് എ റിസൻ ക്രൈസ്റ്റ്. ഇന്ന് മുതൽ ഭയത്തിന് നമ്മുടെ മേൽ അധികാരമില്ല, കാരണം ക്രിസ്തു മരണത്തെ ജയിച്ചിരിക്കുന്നു. 2, ദൂതൻ കല്ലറയിൽ സന്ദർശിക്കുന്ന സ്ത്രീകൾ കൊടുക്കുന്ന ആഹ്വാനം ഗോ ആൻഡ് ടെൽ എന്നുള്ളതാണ്. പോയി പറയുവിൻ. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് നിങ്ങൾ അനുഭവിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരോടും കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന് പോയി സുവിശേഷിക്കുവിൻ എന്നുള്ള ആഹ്വാനമാണ് നൽകുന്നത്. 1948 1952 വരെ വേൾഡ് കൗൺസിൽ ഓഫ് ചേർച്ചസിൻ്റെ യൂത്ത് ഡിപ്പാർട്ട്മെൻ്റ് ചെയർമാനായി പ്രവർത്തിച്ച ഡി ടി നൈൽസ് ഇപ്രകാരം പറയുന്നു, ഇവാഞ്ചലിസം ഈസ് വിറ്റ്നസ്സിംഗ്. ഇറ്റ് ഈസ് 1 ബെഗർ ടെല്ലിംഗ് അനദർ ബെഗർ വേർ ടു ഗെറ്റ് ടുഡേയ്സ് ഫുഡ്. സുവിശേഷിക്കുക എന്നത് ഒരു ഭിക്ഷക്കാരൻ മറ്റൊരു ഭിക്ഷക്കാരനോട് ഇന്നത്തെ അന്നം എവിടെ നിന്ന് ലഭിക്കും എന്ന് പറയുമ്പോഴാണ്.
ഇതാകണം നമ്മുടെയും ജീവിതം കൊണ്ട് കർത്താവ് ഉദ്ദേശിക്കുന്നത്. ഇറ്റ് ഈസ് ടു ടെൽ അതേഴ്സ് ദറ്റ് ക്രൈസ്റ്റ് ഇസ് റിസൺ ഫോർ മീ ആൻഡ് ഫോർ യു. എനിക്കും നിങ്ങൾക്കും വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നമ്മുടെ രക്ഷിതാവ് നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു എന്ന് നമുക്ക് പറയാം. നാളെയെപ്പറ്റി ഇനിയും നമുക്ക് ചിന്ത വേണ്ട. നാളെ എന്ന ഭാരം നമ്മളെ ഭരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് പാട്ടുകാരൻ ഇപ്രകാരം പാടുന്നത്: താൻ വാഴുകയാൽ ആകുലമില്ല നാളെ എന്ന് ഭീതിയില്ല. ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായത്ര ധന്യമേ ഈ ലോക ജീവിതം. Because he lives, I can face tomorrow. Because he lives, all fear is gone. Because I know he holds my future, and life is worth a living just because he lives. Ade ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. നമുക്ക് ധൈര്യവും പ്രത്യാശയും നൽകുന്ന വചനങ്ങളാണത്. നമ്മുടെ രക്ഷിതാവ് മരണത്തെ ജയിച്ചിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ നമുക്കും ഏറ്റുപറയാം: യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും അനുഗ്രഹത്തിൻ്റെയും പ്രത്യാശയുടെയും ധൈര്യത്തിൻ്റെയും ഈസ്റ്റർ ആശംസിക്കുന്നു. സ്നേഹത്തോടെ, നോബിളച്ചൻ.